Hi, hello, assalamu alaikum. Welcome back to my channel. I'm Fatima. I hope all of you are doing good. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഹിജാബ്സ്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് എൻക്വയറി ചെയ്തിട്ടുണ്ട് ഈ ഹിജാബ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് എൻക്വയറീസ് എനിക്ക് വരാറുണ്ട് കേട്ടോ. ലൈക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഹിജാബ്സ് എവിടുന്നാ കിട്ടുക, അല്ലെങ്കിൽ ഓരോ ഡ്രസ്സ് വെച്ചിട്ട് ഇതിനൊക്കെ മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് എവിടുന്നാ കിട്ടുക, എനിക്ക് ഈ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഈ കളർ വേണം പക്ഷെ എനിക്ക് അതിൽ കിട്ടുന്നില്ല, അതിന്റെ കുറച്ച് ലൈറ്റ് ഒക്കെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്താ ഓരോ പേജസ് ഒക്കെ സെൻഡ് ചെയ്ത് തന്നിട്ട് ഈ ഒരു പേജ് ട്രസ്റ്റ് വർത്തി ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള നിങ്ങൾക്ക് എല്ലാ ഒരു ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ നിങ്ങൾക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് പേസ്റ്റൽ പാരറ്റ്സ് ആണ്. ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് അറിയുണ്ടാവും പേസ്റ്റൽ പാരറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജ്. എക്സ്ക്ലൂസീവ് ആയിട്ട് ഹിജാബ്സ് ആൻഡ് ഹിജാബ് ആക്സസറീസ് ഒക്കെ സെയിൽ ചെയ്യുന്നുള്ള ഒരു പേജാണ്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് നമ്മൾ 2 ഹിജാബ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഹിജാബ്സ് ആണ്. ക്രിങ്കിൾഡ് കോട്ടൺ ഹിജാബ്സ് ആണ് കേട്ടോ. പക്ഷെ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഹിജാബ്സ് ആണ്. 2 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് കേട്ടോ സെൻഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഞാൻ ഈ ഇട്ടിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്, ഇതെന്തോ റോസ്, എന്തോ സംതിങ് റോസ് ആണ്. ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം ഏതാ ഷെയ്ഡിന്റെ പേരെന്ന്. നെക്സ്റ്റ് വന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു പിങ്ക് കളറാണ്, ഒരു ബേബി പിങ്ക്, ഒരു ഫ്ലെമിംഗോ അങ്ങനെ എന്തോ ആണ് ഷെയ്ഡിന്റെ പേര്. അങ്ങനെ 2 ഷെയ്ഡിലാണ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ക്രിങ്കിൾഡ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഗുഡ് ക്വാളിറ്റി എന്ന് പറയാം, പ്രീമിയം ക്വാളിറ്റി ആയിട്ട് വരുന്നുള്ള ഹിജാബ്സ് ആണ് ഇത് രണ്ടും വന്നിട്ടുള്ളത്. ആൻഡ് അഫോർഡബിൾ പ്രൈസിലാണ് സെയിൽ ചെയ്യുന്നുള്ളത്. സോ പേസ്റ്റൽ പാരറ്റ്സ് എന്ന് പറയുന്നത് ബേസിക്കലി കാലിക്കറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹിജാബ് സ്റ്റോർ ആണ് കേട്ടോ. അപ്പൊ അവരുടെ സ്റ്റോർ വരുന്നുള്ളത് കാലിക്കറ്റ് പി ടി ഉഷ റോഡിൽ ഗേറ്റ് വേ ഹോട്ടലിന്റെ അടുത്തായിട്ട് ഹാപ്പി കപ്പ് കഫേന്റെ മുകളിലായിട്ടാണ് പേസ്റ്റൽ പാരറ്റ്സിന്റെ ഫിസിക്കൽ സ്റ്റോർ വന്നിട്ടുള്ളത്. അപ്പൊ കാലിക്കറ്റ് പീപ്പിൾസിനെ ഡയറക്റ്റ് പേസ്റ്റൽ പാരറ്റ്സിൽ തന്നെ പോയിട്ട് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് അവരുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യട്ടോ. എനിക്ക് അവരുടെ 2 കാര്യമാണ് ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് ആയിട്ട്, എനിക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ള 2 കാര്യമാണ്. ഒന്ന് വന്നിട്ട് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മെറ്റീരിയൽസിൽ അവൈലബിൾ ആണ്. അത് ഓൾസോ ഇഷ്ടംപോലെ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ചിലപ്പോൾ നമുക്ക് ഓരോ ഗ്രീൻ വേണം എന്നുണ്ടാവും, പക്ഷെ ആ ഗ്രീൻ ചില പേജസിലൊന്നും നമുക്ക് നോക്കിയാൽ നമുക്ക് ആവശ്യമുള്ള ആ ഒരു ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് കിട്ടണമെന്നില്ല. പക്ഷെ നമുക്ക് പേസ്റ്റൽ പാലറ്റ്സിൽ നോക്കുകയാണെങ്കിൽ എന്തായിട്ടും അങ്ങനെ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് എല്ലാ ഇഷ്ടംപോലെ വൈഡ് വെറൈറ്റി ഓഫ് റേഞ്ചിൽ ഇഷ്ടംപോലെ ഷെയ്ഡ് കളർ പാലറ്റ്സിൽ നമുക്ക് ഹിജാബ്സ് അവൈലബിൾ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് എനിക്ക് അവരുടെ അഡ്വാൻറ്റേജ്, ഒരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വെബ്സൈറ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ബാക്കിയുള്ള ഇൻസ്റ്റഗ്രാം പേജസിലും നമുക്കിങ്ങനെ ഹിജാബ്സ് വേണമെങ്കിൽ നമ്മൾ അതിൽ നിന്ന് അവരുടെ പേജസ് നോക്കി ഒന്ന് സെലക്ട് ചെയ്ത് അത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത് ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കണം. ഇനി അല്ലെങ്കിൽ നമ്മൾ ആദ്യം വേറെ ഒന്ന് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് അവർക്ക് അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പേസ്റ്റൽ പാരറ്റ്സിന്റെ വെബ്സൈറ്റ് ലിങ്ക് ത്രൂ നമുക്ക് പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പേസ്റ്റൽ പാരറ്റ്സ് ഇൻസ്റ്റഗ്രാമിൽ സെർച്ചിൽ പേസ്റ്റൽ പാരറ്റ്സ് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് അവരുടെ ബയോ വരും. ബയോയിൽ അവരുടെ ഒരു വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൽ ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും മെറ്റീരിയലിൽ ഇഷ്ടമുള്ള ഷെയ്ഡ് നോക്കി ചൂസ് ചെയ്തിട്ട് അപ്പോൾ അവരുടെ പ്രൈസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നോർമൽ മീഷോ മിന്ത്രയെന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ജസ്റ്റ് ആഡ് ടു കാർട്ട് അടിക്കാം, എന്നിട്ട് നോർമൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യാം. അത്രയും ഈസിയാണ് കേട്ടോ കാര്യങ്ങൾ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഹിജാബ് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ എത്തുട്ടോ. ഭയങ്കര ഫാസ്റ്റ് ഡെലിവറിയാണ് അവരുടേത്. ജസ്റ്റ് ഒരു 2 to 3 ഡേയ്സിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് 2 to 3 ഡേയ്സിൽ തന്നെ എനിക്ക് ഹിജാബ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്രയും നല്ല ഒരു കസ്റ്റമർ സർവീസ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അവർ നല്ല അഫോർഡബിൾ റേറ്റിന് പ്രൈസിനാണ് കേട്ടോ പ്രൊഡക്ട്സ് ഒക്കെ സെയിൽ ചെയ്യുന്നുള്ളത്. ആൻഡ് ഒരുപാട് പ്രീമിയം ക്വാളിറ്റി മാക്സി ഹിജാബ്സ് ആണ് സെൻഡ് ചെയ്യുന്നത്. മാക്സി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഹിജാബ് തന്നെ കണ്ടോ, ഇത് ഞാൻ 2 ഫോൾഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ഇങ്ങനെ സ്കാർഫ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതൊക്കെ കണ്ടോ ഇത്രയും നല്ല വിഡ്ത്ത് വരുന്നുണ്ട്, ഒരുപാട് നല്ല വിഡ്ത്ത് ഉണ്ട്. ആൻഡ് ഓൾസോ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഇതിന്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് ഇതിന്. ആൻഡ് ഓൾസോ നല്ല വിഡ്ത്ത് ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് സ്റ്റൈൽ ചെയ്തിട്ട് ഹിജാബ് ചെയ്യാൻ പറ്റും. ഏത് ഒരു രീതിക്ക് വേണമെങ്കിലും നമുക്ക് ഹിജാബ്സ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത്രയും നല്ല വീതിയിൽ വരുന്നുള്ള ഹിജാബ്സ് ഞാൻ ശരിക്കും വേറെ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും വീതിയിൽ വരുന്നുള്ള ക്രിങ്കിൾഡ് കോട്ടൺ ഹിജാബ്. ആൻഡ് ഓൾസോ ഈ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. ആൻഡ് തലയിൽ നല്ല ഇതൊക്കെ ഉണ്ട്. ഞാൻ ഒരു പിന്ന് പോലും 0 പിന്നാണ് ഞാൻ ഈ ഒരു ഹിജാബ് സ്റ്റൈൽ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു പിന്ന് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല സെക്യൂർ ആയിട്ട് നമുക്ക് തലയിൽ നല്ല സ്റ്റേഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത്രയും
അത്രയും കംഫർട്ടബിൾ ആണ്. അപ്പൊ നിങ്ങൾ എന്തായിട്ടും ആ പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും പേസ്റ്റൽ പാരറ്റ്സിന്റെ വെബ്സൈറ്റ് ത്രൂ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി വിചാരിക്കുന്നു. ഇനി എങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ എന്തായിട്ടും ക്ലിയർ ചെയ്തിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നമ്മളിങ്ങനെ ബാക്കിയുള്ള ഇൻസ്റ്റാഗ്രാം പേജസ് എന്നൊക്കെ നമ്മൾ ഓരോന്ന് സെൻഡ് ചെയ്തിട്ട് ഇതിന്റെ എമൗണ്ട് എത്രയാ അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി എളുപ്പം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വെബ്സൈറ്റ് ത്രൂ ഒക്കെ പർച്ചേസ് ചെയ്യുന്നതല്ലേ, അതല്ലേ ബെസ്റ്റ്. അപ്പൊ നമ്മൾ അതുകൂടാതെ നമ്മൾ എവിടെന്നെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്താലും നമുക്ക് അതിന്റെ എക്സ്പീരിയൻസും സർവീസും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എന്തായിട്ടും പേസ്റ്റൽ പാരറ്റ്സിന്റെ വെബ്സൈറ്റ് ത്രൂ ഏതെങ്കിലും ഒരു ഹിജാബ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അവരുടെ സർവീസും അവരുടെ ക്വാളിറ്റിയും ഒക്കെ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായിട്ടും നെക്സ്റ്റ് ഇനി ഫ്യൂച്ചറിൽ പിന്നെ പേസ്റ്റൽ പാരറ്റ്സ് മാത്രമേ പർച്ചേസ് ചെയ്യുള്ളൂ, അത്രയ്ക്കും ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ എല്ലാവരും ആ പേജ് പേസ്റ്റൽ പാരറ്റ്സ് എന്തായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് കാലിക്കറ്റ് പീപ്പിൾസ് ഡയറക്റ്റ് ആയിട്ട് അവരുടെ സ്റ്റോറിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് കണ്ടിട്ട് തന്നെ എടുക്കാൻ പറ്റും. അപ്പൊ അത്രയേ ഉള്ളൂ. സീ വിത്ത് അനദർ വീഡിയോ. ബൈ.